Dear students, page 43 ഉള്ള ഒരു എക്സാമ്പിൾ ആയിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലാസ്റ്റ് ചെയ്തിരുന്നത് ആ പേജിൽ ഒരു എക്സാമ്പിൾ കൂടി ബാക്കിയുണ്ട് ആ എക്സാമ്പിൾ കൂടി നമ്മൾ ചെയ്യുന്നു ദി ഏജ് ഓഫ് അപ്പൂസ് മദർ ഈസ് 9 ടൈംസ് ദാറ്റ് ഓഫ് അപ്പു ആഫ്റ്റർ 9 ഇയേഴ്സ് ഇറ്റ് വുഡ് ബി 3 ടൈംസ് വാട്ട് ആർ ദെയർ ഏജസ് നൗ ഓക്കെ അപ്പവും അപ്പുവിൻ്റെ അപ്പുവിൻ്റെ അമ്മയുമുണ്ട് രണ്ടുപേരുടെയും ഇപ്പോഴുള്ള ഏജസ് എത്രയാണെന്ന് കണ്ടെത്തണം അവർ രണ്ടുപേരുടെയും ഏജുകൾ തമ്മിലുള്ളൊരു ബന്ധം ഇവിടെ പറയുന്നുണ്ട് അപ്പുവിൻ്റെ ഏജ് എന്ന് പറയുന്നത് എത്രയാണോ അതിൻ്റെ 9 ടൈംസ് ആണ് അമ്മയുടെ ഇപ്പോഴത്തെ ഏജ് ഓക്കെ ആഫ്റ്റർ 9 ഇയേഴ്സ് അങ്ങനെ 9 വർഷം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും ഇറ്റ് വുഡ് ബി 3 ടൈംസ് 9 വർഷം കഴിയുമ്പോൾ അമ്മക്കുണ്ടാവുന്ന വയസ്സും 9 വർഷം കഴിയുമ്പോൾ അപ്പുവിനുണ്ടാവുന്ന വയസ്സും തമ്മിലുള്ള ബന്ധം അന്ന് അപ്പുവിൻ്റെ വയസ്സിൻ്റെ 3 ടൈംസ് ആയിരിക്കും അന്ന് അമ്മയ്ക്കുണ്ടാവുക ഓക്കെ അങ്ങനെയാണെങ്കിൽ എന്താണ് ഇപ്പോൾ അമ്മയുടെ വയസ്സ് എത്രയാണ് ഇപ്പോൾ അപ്പുവിൻ്റെ വയസ്സ് എത്രയാണ് അമ്മയുടെ വയസ്സ് എത്രയാണ് എന്നാണ് ചോദ്യം ഓക്കെ അപ്പോൾ ഇപ്പോഴുള്ള വയസ്സ് നമ്മൾ ആദ്യം എഴുതുന്നു ഏജസ് നൗ അമ്മയുടെ വയസ്സ് അപ്പുവിൻ്റെ വയസ്സിൻ്റെ 9 ടൈംസ് ആണെന്ന് പറയുന്നുണ്ട് അപ്പോൾ അമ്മയുടെ വയസ്സ് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്തറിയണം അപ്പുവിൻ്റെ വയസ്സ് അറിയണം അതുകൊണ്ട് അപ്പുവിൻ്റെ വയസ്സാണ് നമ്മൾ എക്സ് ആയിട്ട് എടുക്കുന്നത് ഓക്കെ സോ അപ്പൂസ് ഏജ് ഓക്കെ ഏജസ് നൗ എന്ന് എഴുതിയത് കൊണ്ട് അപ്പൂസ് മാത്രമേ എഴുതുന്നുള്ളൂ ദാറ്റ് മീൻസ് അപ്പൂസ് ഏജ് ഈസ് ഈക്വൽ ടു എക്സ് ഓക്കെ ദെൻ മദേഴ്സ് ഏജ് ഓക്കെ മദേഴ്സ് ഏജ് ഈസ് 9 ടൈംസ് ദാറ്റ് മീൻസ് 9 ഇൻറ്റു എക്സ് മീൻസ് 9x ഓക്കെ പിന്നെ 9 വർഷം കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത് ഏജസ് ആഫ്റ്റർ 9 ഇയേഴ്സ് 9 വർഷം കഴിയുമ്പോഴുള്ള ഏജസ് തമ്മിലുള്ള റിലേഷൻ പറയുന്നു അപ്പോൾ 9 വർഷം കഴിയുമ്പോൾ അപ്പുവിന് ഇപ്പോഴുള്ള വയസ്സല്ല ഉണ്ടാവുക വയസ്സ് കൂടും ഓക്കെ ഇപ്പോഴുള്ളത് എക്സ് ആണെങ്കിൽ അതിനോട് 9 വയസ്സും കൂടെ കൂടും ദാറ്റ് മീൻസ് എക്സ് പ്ലസ് 9 വിൽ ബി അപ്പോസ് ഏജ് ആഫ്റ്റർ 9 ഇയേഴ്സ് അതേപോലെ തന്നെ അമ്മയ്ക്ക് ഇപ്പോഴുള്ള ഏജ് എത്രയാണോ അതും കൂടും എത്ര കൂടും 9 കൂടും ഇപ്പോൾ 9x ആണുള്ളത് സോ ദാറ്റ് വിൽ ബിക്കം 9x പ്ലസ് 9 ഈ രണ്ട് ഏജസ് തമ്മിലുള്ള റിലേഷനാണ് പറഞ്ഞിരിക്കുന്നത് ഈ 9 വർഷങ്ങൾക്ക് തമ്മിൽ വർഷങ്ങൾക്ക് ശേഷമുള്ള ഏജിൻ്റെ പ്രത്യേകത എന്താണ് അന്ന് അമ്മയ്ക്കുണ്ടാവുന്ന വയസ്സ് അന്ന് അപ്പവിനുണ്ടാവുന്ന വയസ്സിൻ്റെ 3 ടൈംസ് ആയിരിക്കും എന്നാണ് പറയുന്നത് ഓക്കെ ഇറ്റ് വുഡ് ബി 3 ടൈംസ് അപ്പോൾ അമ്മയുടെ വയസ്സായ 9x പ്ലസ് 9 ദാറ്റ് വിൽ ബി ഈക്വൽ ടു അപ്പുവിൻ്റെ അന്നത്തെ വയസ്സായ എക്സ് പ്ലസ് 9ൻ്റെ 3 ടൈംസ് ദാറ്റ് മീൻസ് ദിസ് ഇൻറ്റു 3 ദാറ്റ് മീൻസ് 3 ഇൻറ്റു എക്സ് പ്ലസ് 9 ഓക്കെ നമുക്കിവിടെ ബ്രാക്കറ്റ് റിമൂവ് ചെയ്യാം 3 ഇൻറ്റു എക്സ് 3 കൊണ്ട് എക്സിനെ മൾട്ടിപ്ലൈ ചെയ്യുക 3 കൊണ്ട് 9നെയും മൾട്ടിപ്ലൈ ചെയ്യുക 3 ഇൻറ്റു എക്സ് ഈസ് 3x 3 ഇൻറ്റു 9 ഈസ് ഈക്വൽ ടു 27 സോ വി ഗോട്ട് 9x പ്ലസ് 9 ഈസ് ഈക്വൽ ടു 3x പ്ലസ് 27 എക്സുകളൊക്കെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു നമ്പേഴ്സൊക്കെ മറ്റേ ഭാഗത്ത് ആക്കുന്നു അപ്പോൾ ഇവിടെ 9x ഉണ്ട് ആ 9x നമ്മൾ ആദ്യം എഴുതുന്നു ഇവിടെയുള്ള 3x ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ദാറ്റ് വിൽ ബിക്കം -3x സോ -3x ദെൻ ഈക്വൽ ടു സൈൻ അപ്പോൾ ഈ 3x ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട് റൈറ്റ് സൈഡിൽ ഇപ്പം 27 മാത്രമേ ബാക്കിയുള്ളൂ ദാറ്റ് ഈസ് റിട്ടേൺ ഫസ്റ്റ് 27 പിന്നെ പ്ലസ് 9 ഈസ് ടേക്കൺ ടു ദി അതർ സൈഡ് ദാറ്റ് ബിക്കംസ് -9 സോ 27 - 9 ഈസ് ഈക്വൽ ടു 18 9x -3x ഈസ് ഈക്വൽ ടു 6x സോ 6x ഈസ് ഈക്വൽ ടു 18 Therefore, we get x is equal to 18 by 6, that is equal to 3. So, x is equal to 3 and that. Okay. What is x? X is Appu's age now. Ippol Appu-inulla age anandu 3x. Okay. Ammayada age athri anandu 9x anandu. Appa 9x is equal to 9 into 3 is equal to 27. Okay. Therefore, Appu's age now is equal is 3 and mother's age
mother's age is equal to 27. ഇനി കിട്ടിയത് രണ്ടും ശരിയാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ ക്വസ്റ്റ്യനിൽ പറയുന്ന കണ്ടീഷൻസ് വെച്ചുകൊണ്ട് നമുക്ക് പറയാം. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇപ്പോഴുള്ള വയസ്സിൻ്റെ 9 times ആണ് അമ്മയുടേത്. അപ്പോൾ 3 × 9 = 27. അത് ശരിയാണ്. ഇനി 9 years കഴിയുമ്പോൾ, അന്ന് അപ്പുവിൻ്റെ വയസ്സെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 3 ആണ്, അപ്പോൾ 3 + 9 = 12 ആയിരിക്കും. അമ്മയ്ക്ക് ഇപ്പോൾ ഉള്ള വയസ്സ് 27 ആണ്. 9 years കഴിയുമ്പോൾ 27 + 9 = 36 ആയിരിക്കും. അപ്പോൾ ആ വയസ്സിനെക്കുറിച്ച് പറയുന്നത് എന്താണ്? അന്ന് അപ്പുവിനുള്ള വയസ്സിൻ്റെ 3 times ആയിരിക്കും അമ്മയ്ക്ക് ഉണ്ടാവുക എന്നാണ്. അപ്പോൾ 12 × 3 times 12 × 3, ദാറ്റ് ഈസ് വാട്ട്? 36. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ആൻസേഴ്സ്, ദാറ്റ് ഈസ് ഏജ് ഓഫ് അപ്പു ഈസ് ഈക്വൾ ടു 3 ആൻഡ് ഏജ് ഓഫ് മദർ ഈസ് 27. ദാറ്റ് ആൻസർ ഈസ് കറക്റ്റ്. ഓക്കെ, അപ്പോൾ ഡിഫറെൻറ്റ് പ്രോബ്ലംസ് എന്ന് പറയുന്ന സെഷനിലുള്ള ടെക്സ്റ്റ് ബുക്കിലെ 4 examples നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് page 44 ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഓക്കെ, എക്സസൈസിലെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം, page 44. ടിക്കറ്റ് റേറ്റ് ഫോർ ദ സയൻസ് എക്സിബിഷൻ ഈസ് 10 rupees ഫോർ എ ചൈൽഡ് ആൻഡ് 26 rupees ഫോർ എൻ അഡൾട്ട്. ഓക്കെ, സയൻസ് എക്സിബിഷൻ നടക്കുകയാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ പോകാം. കുട്ടികൾ പോയാൽ ഒരു ടിക്കറ്റിന് 10 രൂപയാണ്, മുതിർന്നവർക്ക് ഒരു ടിക്കറ്റിന് 26 രൂപയാണ്. ഓക്കെ, 740 rupees വാസ് ഗോട്ട് ഫ്രം 50 persons. അങ്ങനെ 50 പേർ എക്സിബിഷന് വന്നപ്പോൾ എത്ര രൂപ കിട്ടി? 740 രൂപ കിട്ടി. ദെൻ ഹൗ മെനി ചിൽഡ്രൻ എമംഗ് ദം? അങ്ങനെയാണെങ്കിൽ അവരുടെ കൂട്ടത്തിൽ എത്ര കുട്ടികളുണ്ട്? ഈ 50 പേരുടെ കൂട്ടത്തിൽ എത്ര കുട്ടികളുണ്ട് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ആകെ 50 പേരാണുള്ളത്. കുട്ടികൾ എത്രയാണ്, മുതിർന്നവരെത്രയാണെന്നുള്ള നമുക്കറിയില്ല. അപ്പോൾ ഏതെങ്കിലും ഒന്ന് നമ്മൾ എക്സ് എടുക്കണം. മുതിർന്നവരുടെ എണ്ണം എക്സ് എടുക്കാം, അല്ലെങ്കിൽ കുട്ടികളുടെ എണ്ണം എക്സ് എടുക്കാം. രണ്ട് രീതിയിലും ചെയ്യാം. അപ്പോൾ ഞാൻ കുട്ടികളുടെ എണ്ണം എക്സ് എന്ന് എടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ മുതിർന്നവരുടെ എണ്ണം എക്സ് എന്ന് എടുത്തുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ആൻസർ കിട്ടും. പക്ഷെ അത് നിങ്ങൾക്ക് ചെയ്യാൻ ഞാൻ തരികയാണ്, നിങ്ങൾ ചെയ്തു നോക്കണം. എന്നിട്ട് ഞാനിപ്പോൾ ചെയ്യുന്ന അതേ ആൻസർ തന്നെ കിട്ടുമെന്ന് നോക്കണം. പക്ഷേ ഞാൻ ആ ഈസി ആയിട്ടുള്ള മെത്തേഡ് ഫോളോ ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ, അത് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി വിട്ടു തരികയാണ്. ഈ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു മെത്തേഡ് ഞാൻ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ടിക്കറ്റ് റേറ്റ് ഫോർ ചിൽഡ്രൻ ഈസ് ഈക്വൽ ടു എക്സ് എടുക്കുന്നു. സോറി, ഹൗ മെനി ചിൽഡ്രൻ ആർ ദർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്പർ ഓഫ് ചിൽഡ്രൻ ഈസ് ഈക്വൽ ടു എക്സ് എടുക്കുന്നു കേട്ടോ. നമ്പർ ഓഫ് ചിൽഡ്രൻ ഈസ് ഈക്വൽ ടു എക്സ്. നമ്പർ ഓഫ് അഡൾട്ട്സ് ഈസ് ഈക്വൽ ടു എക്സ് എന്ന് എടുത്തുകൊണ്ടും ചെയ്യാം, അത് നിങ്ങൾ ചെയ്യാം. ഓക്കെ, ടോട്ടൽ നമ്പർ ഓഫ് പേഴ്സൺസ്. ഓക്കെ, ടോട്ടൽ പേഴ്സൺസ് എന്നാണ് ഞാൻ എഴുതുന്നത്. ദാറ്റ് മീൻസ് ടോട്ടൽ നമ്പർ ഓഫ് പേഴ്സൺസ് 50. അപ്പോൾ നമ്പർ ഓഫ് ചിൽഡ്രൺ എക്സ് ആണെങ്കിൽ, ടോട്ടൽ 50 നമ്പേഴ്സ് ഉണ്ടെങ്കിൽ 50 നിന്നും എക്സ് കുറയ്ക്കുക. ഓക്കെ, 10 കുട്ടികളാണ് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എത്ര മുതിർന്നവരുണ്ടാവും? 40 പേരുണ്ടാവും. അതെങ്ങനെയാണ് കിട്ടുന്നത്? ഈ ടോട്ടലായ 50 നിന്ന് 10 കുറച്ചാലാണ് ആ 40 കിട്ടുന്നത് അല്ലേ. അതേപോലെ ഇവിടെ നമ്പർ ഓഫ് ചിൽഡ്രൺ എക്സ് ആണെങ്കിൽ, ടോട്ടൽ നമ്പർ ഓഫ് പേഴ്സൺസ് 50 ആണെങ്കിൽ, 50 നിന്ന് എക്സ് കുറച്ചാൽ കിട്ടുന്നത് എന്തായിരിക്കും? നമ്പർ ഓഫ് അഡൾട്ട്സ് ആയിരിക്കും. ഓക്കെ, സോ നമ്പർ ഓഫ് അഡൾട്ട്സ് is equal to 50 minus x ആണ്. ഇനി രണ്ട് പേരുടെയും റേറ്റ് തന്നിട്ടുണ്ട് അല്ലേ. രണ്ട് പേരുടെയും, അതായത് കുട്ടികളുടെ ടിക്കറ്റ് റേറ്റും അതേപോലെ തന്നെ മുതിർന്നവരുടെ ടിക്കറ്റ് റേറ്റും തന്നിട്ടുണ്ട്. കുട്ടികൾക്ക് 10 രൂപയാണ്, മുതിർന്നവർക്ക് 26 രൂപയാണ്. അപ്പോൾ രണ്ട് കുട്ടികളാണുള്ളതെങ്കിൽ ആ രണ്ട് കുട്ടികളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സംഖ്യ എത്രയായിരിക്കും?
ടു ഇൻറ്റു ടെൻ ആയിരിക്കും, 20 rupees ആയിരിക്കും. ഓക്കെ, അപ്പോൾ എണ്ണത്തെ എന്ത് ചെയ്യുക, കുട്ടികളുടെ എണ്ണത്തെ കുട്ടികളുടെ ടിക്കറ്റിൻ്റെ റേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ കുട്ടികളിൽ നിന്ന് എത്ര കളക്ഷൻ കിട്ടി എന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ മുതിർന്നവരുടെ എണ്ണത്തെ മുതിർന്നവരുടെ ഒരു ടിക്കറ്റിൻ്റെ റേറ്റായ 26 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ മുതിർന്നവരിൽ നിന്ന് ആകെ എത്ര കളക്ഷൻ കിട്ടി എന്ന് മനസ്സിലാവും. ഈ രണ്ട് കളക്ഷനും കൂടി കൂടിക്കഴിഞ്ഞാൽ ആകെ കളക്ഷനാവും. ആ ആകെ കളക്ഷൻ എന്ന് പറയുന്നത് എത്ര രൂപയാണ്, 740 rupees. ഓക്കെ, അപ്പോൾ ടോട്ടൽ കളക്ഷൻ ഈസ് 740 rupees. അപ്പോൾ നമ്പർ ഓഫ് ചിൽഡ്രൺ എക്സ് ആണ്, റേറ്റ് ഓഫ് ടിക്കറ്റ് റേറ്റ് ഫോർ ചിൽഡ്രൺ ഈസ് വാട്ട്, 10 rupees. ഓക്കെ, ടിക്കറ്റ് റേറ്റ് ഫോർ ചിൽഡ്രൺ ഈസ് ഈക്വൽ ടു റുപ്പീസ് 10, ആൻഡ് ടിക്കറ്റ് റേറ്റ് ഫോർ അഡൾട്ട് ഈസ് ഈക്വൽ ടു റുപ്പീസ് 26. ഓക്കെ, അപ്പോൾ നമ്പർ ഓഫ് ചിൽഡ്രൺ എക്സ് ആയതുകൊണ്ട് എക്സ് ഇൻറ്റു 10. ഓക്കെ, എക്സ് ഇൻറ്റു 10 മീൻസ് 10x. ഇപ്പോൾ ഇത് കുട്ടികളിൽ നിന്ന് കിട്ടിയ കളക്ഷനാണ്. ഓക്കെ, മുതിർന്നവരുടെ എണ്ണം 50 - x ആയതുകൊണ്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യുക, മുതിർന്നവരുടെ ടിക്കറ്റിൻ റേറ്റ് 26 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ദെൻ ദിസ് ഈസ് വാട്ട്, ദിസ് ഈസ് ദ കളക്ഷൻ ഫ്രം അഡൽട്ട്സ്, മുതിർന്നവരിൽ നിന്ന് കിട്ടിയ ആകെ കളക്ഷനാണ് ഇത്. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വിൽ ഗെറ്റ് ടോട്ടൽ കളക്ഷൻ, ദാറ്റ് ഈസ് വാട്ട്, 740 rupees. ഇനി നമ്മൾ ബ്രാക്കറ്റ് റിമൂവ് ചെയ്യുന്നു. ബ്രാക്കറ്റ് റിമൂവ് ചെയ്യുമ്പം ഈ 10x അങ്ങനെ തന്നെ എഴുതി വെച്ചതിന് ശേഷം 26 × 50 ആണ്. 26 × 50, 5 × 26 എന്ന് പറഞ്ഞാൽ 130 ആണ്. ഓക്കെ, 130. ഈ സീറോ കൂടെ ചേർക്കുക, അപ്പോൾ 1300 എന്ന് കിട്ടി. 26 × -x. ഓക്കെ, അപ്പോൾ -26x എന്നാണ് വരിക. ഇവിടെ -2 ആണെങ്കിൽ -2 × 26, -52 എന്ന് കിട്ടും. ഓക്കെ, അപ്പം എക്സ് വന്നതുകൊണ്ട് 26 × -x ഈസ് ഈക്വൽ ടു -26, ദാറ്റ് ഈസ് ഈക്വൽ ടു വാട്ട്, 740. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ ചെയ്യാം, എക്സുകൾ ഒരുമിച്ച് എഴുതുന്നു, മറ്റത് നമ്പേഴ്സ് എല്ലാം മറ്റേ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇവിടെ 10x. ഓക്കെ, 10x ഇത് എത്രയാണ്, -26x. ഇത് രണ്ടും അടുപ്പിച്ച് എഴുതി, സൈനൊന്നും മാറുന്നില്ല, ഈക്വൽ ടു സൈൻ്റെ ഇവിടെ തന്നെയാണ് രണ്ട് നമ്പേഴ്സ് ഉള്ളത്, രണ്ട് ടേംസ് ഉള്ളത്, സൈൻ മാറില്ല, അടുപ്പിച്ച് എഴുതിയെന്ന് മാത്രം. പിന്നെ ഏതാണുള്ളത്, 1300 ആണുള്ളത്, അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ എക്സ് ടേംസ് രണ്ടും അടുപ്പിച്ച് എഴുതി, ഈക്വൾ ടു സൈൻ എഴുതി, റൈറ്റ് സൈഡിൽ എന്തുണ്ട്, 740 ഉണ്ട്, അത് എഴുതി. ഇനി 1300നെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ വിൽ ഗെറ്റ് വാട്ട്, -1300 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ 10x ചെറുതാണ് അല്ലേ, 26നേക്കാൾ ചെറുതാണ്. ഇപ്പോൾ 26 - 10 ആണെങ്കിൽ നമുക്ക് 16 കിട്ടുക, 16x. 26x - 10x ആണെങ്കിൽ 16x എന്ന് കിട്ടും, പക്ഷേ നേരെ തിരിച്ചാണ്. അപ്പോൾ നമുക്ക് -16x എന്ന് കിട്ടും, ദാറ്റ്സ് ഈക്വൽ ടു. അതേപോലെ തന്നെ ഇത് വലുതാണ്, 1300. 1300 740 കുറച്ചാൽ കിട്ടുന്നത് എന്താണോ അതിൻ്റെ നെഗറ്റീവാണ്, നേരെ തിരിച്ച് കുറച്ചാൽ കിട്ടുക. ഓക്കെ, ഇപ്പോൾ 740 + 260 ഈക്വൾ ടു 1300. അപ്പോൾ 5560 കിട്ടും. ഓക്കെ, 1300 - 740 ആണെങ്കിൽ ഇവിടെ നമുക്ക് 0, 10 - 4 = 6, 12 - 5 = 7 = 5, 560 എന്ന് കിട്ടും. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്, 740 നിന്ന് 1300 മൈനസ് ചെയ്യാണ് ചെയ്യുന്നത്, അപ്പോൾ -560 ആണ് വരുക. സോ -560 എന്ന് എഴുതാം. ഇപ്പോൾ രണ്ട് സൈഡിലും, ലെഫ്റ്റ് സൈഡിലും നെഗറ്റീവ് സൈൻ ഉണ്ട്, റൈറ്റ് സൈഡിലും നെഗറ്റീവ് സൈൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ നെഗറ്റീവ് സൈൻ രണ്ട് ഭാഗത്തു നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ വിൽ ഗെറ്റ് വാട്ട്, 16x = 560 എന്ന് കിട്ടും. 16x = 560. ഓക്കെ, ദെർഫോർ എക്സ് ഈസ് ഈക്വൽ ടു 560/16 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ദിസ് ഈസ് ഈക്വൽ ടു 35 എന്ന് കിട്ടും.
ഫൈവ് സിക്സ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സിൽ സിക്സ്റ്റീൻ ത്രീ ടൈംസ് ഇപ്പോൾ ഫോർട്ടി എയ്റ്റ് ഓക്കെ പിന്നെ എയ്റ്റ് ബാക്കിയുണ്ടാവും എയ്റ്റ് ആൻഡ് സീറോ എയ്റ്റി എയ്റ്റിയെ സിക്സ്റ്റീൻ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ജോലി കയറ്റി ഫൈവ് ഫൈവ് സിക്സ്റ്റീൻ സാറ് എയ്റ്റി അങ്ങനെ തേർട്ടി ഫൈവ് എന്ന് കിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് നോക്കുക നിങ്ങൾ ഡിവിഷനൊക്കെ പഠിച്ചതാണ് സോ എക്സ് ഈസ് ഈക്വൽ ടു തേർട്ടി ഫൈവ് എന്ന് കിട്ടി വാട്ട് ഈസ് എക്സ് എക്സ് ഈസ് നമ്പർ ഓഫ് ചിൽഡ്രൻ കുട്ടികളുടെ എണ്ണമാണ് എക്സ് ആൻഡ് നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഹൗ മെനി ചിൽഡ്രൻ എമംഗ് ദം എന്നാണ് അപ്പോൾ നമ്പർ ഓഫ് ചിൽഡ്രൻ ഈസ് ഈക്വൽ ടു തേർട്ടി ഫൈവ് ടോട്ടൽ എത്ര കുട്ടികളാണുള്ളത് അല്ല എത്ര വ്യക്തികളാണുള്ളത് ഫിഫ്റ്റിയാണ് അപ്പോൾ നമ്പർ ഓഫ് അഡൽട്ട്സ് എത്ര ആയിരിക്കും ഫിഫ്റ്റീൻ ആയിരിക്കും നമ്പർ ഓഫ് അഡൽട്ട്സ് ഈസ് ഈക്വൽ ടു ഫിഫ്റ്റീൻ ഓക്കെ ഇനി ഈ തേർട്ടി ഫൈവിനെ ആ ടിക്കറ്റ് റേറ്റ് ആയ ടെന്നു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും തേർട്ടി ഫൈവ് ഇൻറ്റു ടെൻ ദാറ്റ് ഈസ് ഈക്വൽ ടു ത്രീ ഫിഫ്റ്റി എന്ന് കിട്ടും ഈ ഫിഫ്റ്റീൻ ആണ് ആര് അഡൽട്ട്സ് ബിക്കോസ് ദർ ആർ ടോട്ടൽ ഫിഫ്റ്റി പേഴ്സൺസ് ഔട്ട് ഓഫ് ദിസ് ഫിഫ്റ്റി പേഴ്സൺസ് തേർട്ടി ഫൈവ് ആർ ചിൽഡ്രൻ ദർ ഫോർ ഫിഫ്റ്റീൻ അഡൽട്ട്സ് വിൽ ബി ദർ ദാറ്റ് ഫിഫ്റ്റീൻ ഇൻറ്റു ദ റേറ്റ് ഓഫ് ടിക്കറ്റ് ഈസ് ട്വൻറ്റി സിക്സ് ഓക്കെ ദാറ്റ്സ് ഈക്വൽ ടു ടു സിക്സ്റ്റി ആൻഡ് വൺ തേർട്ടി ദാറ്റ് ഈസ് ഈക്വൽ ടു ത്രീ നയൻറ്റി എന്നുണ്ടാവും ത്രീ നയൻറ്റി എന്ന് കിട്ടും ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് വാട്ട് സെവൻ ഫോർട്ടി ടോട്ടൽ കളക്ഷൻ എത്രയാണ് സെവൻ ഫോർട്ടി ആണെന്ന് പറഞ്ഞിട്ടുണ്ട് സോ ദ നമ്പർ വി ഗോട്ട് ദർ ഈസ് നമ്പർ ഓഫ് ചിൽഡ്രൻ ഈസ് ഈക്വൽ ടു തേർട്ടി ഫൈവ് ഈസ് എക്സാക്ട്ലി കറക്റ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാം അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാലേ തെറ്റാതെ ആൻസറിലേക്ക് വരാൻ പറ്റുള്ളൂ അപ്പോൾ ഞാൻ ഈ വഴി തിരഞ്ഞെടുത്തത് എന്തിനാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള വഴികൾ വന്നാൽ എങ്ങനെ ചെയ്യണം എന്ന് നിങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓക്കെ നിങ്ങൾ ഇനി ചെയ്ത് നോക്കേണ്ടത് എന്താണ് നമ്പർ ഓഫ് ചിൽഡ്രൻ ഈസ് ഈക്വൽ ടു എക്സ് എന്നുള്ളതിന് പകരം എന്താണ് നമ്പർ ഓഫ് അഡൾട്ട്സ് ഈസ് ഈക്വൽ ടു എക്സ് എന്നെടുക്കുക അപ്പം ടോട്ടൽ പേഴ്സൺസ് ഫിഫ്റ്റി നമ്പർ ഓഫ് അഡൾട്ട്സ് ഈസ് ഈക്വൽ ടു ഫിഫ്റ്റി മൈനസ് എക്സ് എന്നുള്ളതിന് പകരം നമ്പർ ഓഫ് ചിൽഡ്രൻ ഈസ് ഈക്വൽ ടു ഫിഫ്റ്റി മൈനസ് എക്സ് എന്നെടുക്കുക ബാക്കിയൊക്കെ ഇങ്ങനെ തന്നെ എന്നിട്ട് ഇവിടുന്ന് എന്താണ് എക്സിനെ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് ടെന്ന് കൊണ്ടല്ല എക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും നമ്പർ ഓഫ് അഡൾട്ട്സ് ആയിരിക്കും അപ്പോൾ അഡൾട്ട്സിൻ്റെ ടിക്കറ്റ് റേറ്റ് എത്രയാണ് ട്വൻറ്റി സിക്സ് ആണ് അപ്പോൾ ഇവിടെ ട്വൻറ്റി സിക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം ഇവിടെ ടെന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം അപ്പോൾ നിങ്ങൾക്ക് ഈസിയായി മാറും ഇവിടെ ട്വൻറ്റി സിക്സ് എക്സ് വരും ടെൻ ഇൻറ്റു ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് എന്ന് കിട്ടും ടെൻ ഇൻറ്റു മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ മൈനസ് ടെൻ എക്സ് കിട്ടും ഓക്കെ അപ്പോൾ ട്വൻറ്റി സിക്സ് എക്സ് മൈനസ് ടെൻ എക്സ് എന്നൊക്കെ പറഞ്ഞാൽ സിക്സ്റ്റീൻ എക്സ് ആണ് ഇവിടെ നിന്ന് തന്നെ സിക്സ്റ്റീൻ എക്സ് കിട്ടും ഓക്കെ ഇവിടെ എത്ര ഉണ്ടാവുക ഫൈവ് ഹൺഡ്രഡ് ആണ് ഇത് അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ സെവൻ ഫോർട്ടി മൈനസ് ഫൈവ് ഹൺഡ്രഡ് ദാറ്റ്സ് ഈക്വൽ ടു ടു ഫോർട്ടി എന്നൊക്കെ കിട്ടി അത് വേഗം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ആൻസറിലേക്ക് എത്താൻ പറ്റും അധികം ബുദ്ധിമുട്ടില്ലാതെ അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുക അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എക്സിൻ്റെ വാല്യൂ കിട്ടും എക്സിൻ്റെ വാല്യൂ കിട്ടുമ്പോൾ തേർട്ടി ഫൈവ് നല്ല കിട്ടുക കാരണം നിങ്ങൾ എടുക്കുന്ന എന്താണ് ഇവിടെ ഞാൻ എടുത്തിരുന്ന ചിൽഡ്രൻ എന്നാണ് നിങ്ങൾ എടുക്കുന്ന എക്സ് ഈസ് ഈക്വൽ ടു എന്താണ് നമ്പർ ഓഫ് അഡൽട്ട്സ് എന്നാണ് അപ്പോൾ അഡൽട്ട്സിൻ്റെ നമ്പർ എത്ര ഫിഫ്റ്റീൻ ആണ് അതുകൊണ്ട് നിങ്ങൾക്ക് എക്സിൻ്റെ വാല്യൂ ആയിട്ട് കിട്ടുന്നത് എന്തായിരിക്കും ഫിഫ്റ്റീൻ ആയിരിക്കും വൺ ഫൈവ് ആയിരിക്കും ഈ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം ഫിഫ്റ്റിയിൽ നിന്ന് ടോട്ടൽ നമ്പറായ ഫിഫ്റ്റിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഫിഫ്റ്റീൻ ദാറ്റ് ഈസ് നമ്പർ ഓഫ് അഡൽട്ട്സ് മൈനസ് ചെയ്യണം അങ്ങനെ മൈനസ് ചെയ്യുമ്പോൾ യു വിൽ ഗെറ്റ് തേർട്ടി ഫൈവ് ദാറ്റ് തേർട്ടി ഫൈവ് ഈസ് വാട്ട് നമ്പർ ഓഫ് ചിൽഡ്രൻ ആ രീതിയിൽ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക ഓക്കെ ഇനി ക്വസ്റ്റ്യൻ ടു പേജ് നമ്പർ ഫോർട്ടി ഫോറിലുള്ള ക്വസ്റ്റ്യൻ ടു ആണ് ക്വസ്റ്റ്യൻ ടു പേജ് ഫോർട്ടി ഫോർ എ ക്ലാസ് ഹാസ് ദ സെയിം നമ്പർ ഓഫ് ഗേൾസ് ആൻഡ് ബോയ്സ് ഒരു ക്ലാസ്സിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തുല്യമാണ് ഓൺലി എയ്റ്റ് ബോയ്സ് വെർ ആബ്സെൻ്റ് ഓൺ എ പെർട്ടിക്കുലർ ഡേ ഒരു ദിവസം ആൺകുട്ടികൾ എട്ട് പേർ ആബ്സെൻ്റ് ആയിരുന്നു ആൻഡ് ദെൻ ദ നമ്പർ ഓഫ് ഗേൾസ് വാസ് ഡബിൾ ദ നമ്പർ ഓഫ് ബോയ്സ് അന്ന് പെൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് ആൺകുട്ടികളുടെ എണ്ണത്തിൻ്റെ ഇരട്ടിയായിരുന്നു എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുടെ എണ്ണത്തിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല ആൺകുട്ടികൾ പകുതി ആയതുകൊണ്ട് പെൺകുട്ടികളുടെ എണ്ണം എന്തായി ഇരട്ടിയായി എന്ന് മാത്രം
ഓക്കെ വാട്ട് ഈസ് ദ നമ്പർ ഓഫ് ബോയ്സ് ആൻഡ് ഗേൾസ് അങ്ങനെയാണെങ്കിൽ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും എണ്ണം എത്രയാണ് എന്നാണ് ചോദ്യം അപ്പോൾ ബോയ്സും ഗേൾസും രണ്ടും ഈക്വൽ ആണെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് രണ്ടും ഒന്ന് തന്നെ എടുക്കാം നമ്പർ ഓഫ് ബോയ്സ് ഈസ് ഈക്വൽ ടു എക്സ് ആൻഡ് നമ്പർ ഓഫ് ഗേൾസ് ഈസ് ഈക്വൽ ടു എക്സ് ഓക്കെ ഒരു ദിവസം എന്ത് സംഭവിച്ചു എയ്റ്റ് ബോയ്സ് വർ ആബ്സെൻറ്റ് ഓക്കെ ഓൺ എ ഡേ വെൻ എയ്റ്റ് ബോയ്സ് വേർ ആബ്സെൻറ്റ് എട്ട് ബോയ്സ് ആബ്സെൻ്റ് ആയിരുന്ന ദിവസം ഓക്കെ ദിവസം ആ ദിവസം എന്താണ് നമ്പർ ഓഫ് ബോയ്സ് എന്ന് പറയുന്നത് എക്സ് ഉണ്ടാവില്ല എക്സിനേക്കാൾ എട്ട് കുറവായിരിക്കും സോ എക്സ് മൈനസ് എയ്റ്റ് ആദ്യം ഉണ്ടായിരുന്ന എട്ടാണ് പക്ഷെ അന്ന് എട്ട് പേര് കുറവാണ് അപ്പോൾ എക്സ് മൈനസ് എയ്റ്റ് ഓക്കെ അന്ന് നമ്പർ ഓഫ് ഗേൾസ് വല്ല മാറ്റവും ഉണ്ടോ ഇല്ല അത് എക്സ് തന്നെയാണ് ഗേൾസ് വരാതിരുന്നിട്ടില്ല അപ്പോൾ ആദ്യത്തെ ദിവസം എക്സ് ആദ്യം എക്സ് ആണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും എന്ത് തന്നെയാണ് എക്സ് തന്നെയാണ് ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം പറയുന്നുണ്ട് എന്താണ് ബന്ധം ഇന്ന് ഈ ദിവസം നമ്പർ ഓഫ് ഗേൾസ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് ബോയ്സിൻ്റെ ഇരട്ടിയാണ് ടു ടൈംസാണ് എന്ന് പറഞ്ഞാൽ ഇതിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ദാറ്റ് വിൽ ബി ഈക്വൽ ടു എക്സ് ഓക്കെ സോ വി ക്യാൻ റൈറ്റ് നമ്പർ ഓഫ് ഗേൾസ് ദാറ്റ് ഈസ് എക്സ് ഈസ് ഈക്വൽ ടു ടു ടൈംസ് ഓഫ് നമ്പർ ഓഫ് ബോയ്സ് നമ്പർ ഓഫ് ബോയ്സിൻ്റെ ടു ടൈംസ് ഡബിൾ ഓക്കെ ഇനി നമുക്കിവിടെ ബ്രാക്കറ്റ് റിമൂവ് ചെയ്യാം ബ്രാക്കറ്റ് റിമൂവ് ചെയ്യുമ്പോൾ ഇവിടെ ടു എക്സ് ടു ഇൻറ്റു എക്സ് ടു എക്സ് ടു ഇൻറ്റു മൈനസ് എയ്റ്റ് ഈസ് മൈനസ് സിക്സ്റ്റീൻ അപ്പോൾ എക്സ് ഈസ് ഈക്വൽ ടു ടു എക്സ് മൈനസ് സിക്സ്റ്റീൻ എന്ന് കിട്ടി ഇത് നമുക്ക് ഈ റൈറ്റ് സൈഡ് കംപ്ലീറ്റ് ലെഫ്റ്റിൽ എഴുതാം ഇതിനെ റൈറ്റിൽ എഴുതാം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം അല്ലെങ്കിൽ ടു എക്സിന് ഇങ്ങോട്ട് കൊണ്ടുവരാം അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ ആദ്യം എക്സ് ഉണ്ട് അത് എഴുതി ടു എക്സ് ഇങ്ങോട്ട് മാറ്റിയാൽ മൈനസ് ടു എക്സ് ആയി ദാറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് സിക്സ്റ്റീൻ ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മൈനസ് സിക്സ്റ്റീൻ ഉണ്ടാവും എക്സ് മൈനസ് ടു എക്സ് ഇപ്പോൾ ടു എക്സ് മൈനസ് എക്സ് ആണെങ്കിൽ ടു എക്സിൽ നിന്ന് ഒരു എക്സ് കുറയ്ക്കുന്നു അപ്പോൾ എന്ത് കിട്ടും ഒരു എക്സ് കിട്ടും പക്ഷേ ഇവിടെ എക്സിൽ നിന്ന് ടു എക്സ് ആണ് കുറയ്ക്കുന്നത് അപ്പോൾ എന്ത് കിട്ടും മൈനസ് ഒരു എക്സ് ഓക്കെ മൈനസ് വൺ എക്സ് മൈനസ് വൺ എക്സ് എന്ന് പറഞ്ഞാൽ മൈനസ് എക്സ് ആണ് ഓക്കെ മൈനസ് എക്സ് ദാറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് സിക്സ്റ്റീൻ അപ്പോൾ മൈനസ് എക്സ് ഈസ് ഈക്വൽ ടു മൈനസ് സിക്സ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഇവിടെയും മൈനസ് സൈൻ ഉണ്ട് ഇവിടെയും മൈനസ് സൈൻ മൈനസ് സൈൻ ഉണ്ട് ഓക്കെ മൈനസ് സൈൻ നെഗറ്റീവ് സൈൻ ഇവിടെയും നെഗറ്റീവ് സൈൻ സോ നെഗറ്റീവ് സൈൻ നമുക്ക് രണ്ട് ഭാഗത്തു നിന്ന് ഒഴിവാക്കാം സോ വിൽ ഗെറ്റ് എക്സ് ഈസ് ഈക്വൽ ടു സിക്സ്റ്റീൻ അപ്പോൾ എക്സ് ഈസ് ഈക്വൽ ടു സിക്സ്റ്റീൻ കിട്ടി ആൻഡ് വാട്ട് ഈസ് എക്സ് എക്സ് ഈസ് നമ്പർ ഓഫ് ബോയ്സ് ആൻഡ് നമ്പർ ഓഫ് ഗേൾസ് ഓക്കെ ദെർഫോർ there are 16 boys and 16 girls in the class a class il 16 girls und 16 boys und okay what is the number of boys and girls ennaanu chodichirikkunnu so we came to the answer അങ്ങനെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസറും നമ്മൾ ചെയ്തിരിക്കുകയാണ് പേജ് 44 ഇനി ത്രീ മോർ ക്വസ്റ്റ്യൻസ് ആർ ലെഫ്റ്റ് ദോസ് ത്രീ മോർ ക്വസ്റ്റ്യൻസ് വി ക്യാൻ ഡിസ്കസ് ഇൻ ദ നെക്സ്റ്റ് ക്ലാസ് താങ്ക് യു ഫോർ വാച്ചിങ് സി യു നെക്സ്റ്റ് ഡേ